ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാവ് വ്യക്തമായിട്ട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് നീ ഭയക്കുന്ന, ഇന്ന് നീ പേടിക്കുന്ന, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ വിറച്ചു നിൽക്കുന്ന, ഭയന്ന് നിൽക്കുന്ന ആ വെല്ലുവിളികൾ നിന്നെ ജയിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന പ്രിയ ദൈവവേദലെ, സാന്നിധ്യത്തിൽ വസിക്കുന്ന പ്രിയ ദൈവവേദലെ, ആ അനർത്ഥം നിന്നെ ജയിക്കത്തില്ല. ആത്മാവ് ഞാൻ പറയുന്നു, ആ അനർത്ഥം നിന്നെ ജയിക്കത്തില്ല. കാരണം നിന്നോട് കൂടെയുള്ളവൻ അവരോട് കൂടെയുള്ളവരെക്കാൾ ശക്തൻ. ഒരിക്കൽ കൂടെ ഞാൻ ആവർത്തിക്കാം, നിന്നോട് കൂടെയുള്ളവൻ അവരോട് കൂടെ ഉള്ളവരെക്കാൾ ശക്തൻ. ഒരിക്കൽ ഏലീശയെ തകർക്കുവാൻ വേണ്ടി, ഏലീശയെ ഇല്ലാതാക്കുവാൻ വേണ്ടി അരാം രാജാവ് ശക്തമായ ഒരു സൈന്യത്തെ ഏലീശയ്ക്ക് എതിരായി അയക്കുവാനായിട്ടിടയായി. ബാല്യക്കാരൻ എഴുന്നേറ്റപ്പോൾ ബാല്യക്കാരൻ കണ്ടത് പട്ടണം വളഞ്ഞു നിൽക്കുന്ന ശക്തമായ സൈന്യമാ. കുതിരകളും രഥങ്ങളും വലിയ സൈന്യബലമായി ഏലീശയെ തകർക്കുവാൻ വേണ്ടി പട്ടണം വളഞ്ഞിരിക്കുന്ന സൈന്യം. ആ ബാല്യക്കാരൻ ഭയന്നോടി ഏലീശയുടെ അടുത്ത് വന്ന് ഏലീശയോട് പറഞ്ഞു, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നു, പട്ടണം വളഞ്ഞിരിക്കുന്നു, നമ്മെ തകർക്കുവാൻ സൈന്യം ചുറ്റിയിരിക്കുന്നു. ഏലീശ ആ ബാല്യക്കാരനോട് പറഞ്ഞ പദം, പേടിക്കണ്ട, പേടിക്കണ്ട, നമ്മോട് കൂടെയുള്ളവൻ അവരോട് കൂടെ ഉള്ളവരെക്കാൾ അധികം. കേട്ട ബാല്യക്കാരന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഏലീശ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇവന്റെ കണ്ണൊന്ന് തുറക്കണമേ. ബാല്യക്കാരന്റെ കണ്ണ് തുറന്നപ്പോൾ ബാല്യക്കാരൻ കണ്ടത് കുതിരകളും രഥങ്ങളും മുന്നിൽ നിൽക്കുമ്പോൾ അതിനു മുകളിൽ അഗ്നിമയമായ രഥങ്ങളും അഗ്നിമയമായ കുതിരകളുമായ സ്വർഗീയ സൈന്യത്തെ, ഇവരെക്കാൾ ശക്തമായ ആരാണോ വെല്ലുവിളിച്ച് നിൽക്കുന്നത് അവരെക്കാൾ ശക്തമായ ഒരു സൈന്യം പ്രാർത്ഥിക്കുന്ന, സാന്നിധ്യത്തിൽ നിൽക്കുന്ന ഏലീശയ്ക്കും കൂട്ടർക്കും വേണ്ടി സ്വർഗമിറക്കിയിരിക്കുന്ന കാഴ്ച ബാല്യക്കാരൻ കാണുവാനായിട്ടിടയായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, പ്രാർത്ഥിക്കുന്ന, സാന്നിധ്യത്തിൽ വസിക്കുന്ന, നിനക്കെതിരെ ആരൊക്കെയോ വെല്ലുവിളികൾ ഉയർത്തി നിന്നെ തകർത്ത് കളയുവാൻ വേണ്ടി വാതുകെട്ടി നിൽക്കുന്ന ചില സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയ ദൈവവേദലെ, പ്രാർത്ഥിക്കുന്ന, നിനക്ക് വേണ്ടി അഗ്നിമയമായ രഥങ്ങളും കുതിരകളും നിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സ്വർഗീയ സൈന്യം ഇറങ്ങുന്നത് ഈ ദിവസങ്ങളിൽ നീ കാണുവാനായിട്ട് പോകുന്നു. നീ ഭയപ്പെടരുത്, നിനക്ക് വേണ്ടി സ്വർഗീയ കാവൽ ഇറങ്ങുന്നത്. നീ അഭിമുഖീകരിക്കുന്ന ആ വിഷയത്തിന്മേൽ, നീ അഭിമുഖീകരിക്കുന്ന ആ വിഷയമുണ്ടല്ലോ, ആ വിഷയത്തിന്മേൽ തന്നെ സ്വർഗീയ സൈന്യമിറങ്ങി നിന്നെ വിജയിപ്പിക്കുന്ന കാഴ്ച നിന്റെ കണ്ണാലെ നീ കാണുവാനായിട്ട് പോകുന്നു. കോരേശിനോട് ദൈവം പറഞ്ഞതുപോലെ, നിന്റെ വലങ്കരത്തിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. നിന്റെ വലങ്കരത്തിൽ ദൈവം പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വലങ്കരത്തിൽ പിടിച്ച് നീ പരാജയത്തിലേക്കല്ല, വിജയത്തിലേക്ക് തന്നെ നടന്നിരിക്കും. ശത്രു എത്ര വലിയ വെല്ലുവിളികൾ നിനക്കെതിരെ നടത്തിയാലും, എത്ര വലിയ പടവുരുക്ക നിനക്കെതിരെ നടത്തിയാലും, നിന്നോട് കൂടെയുള്ള ദൈവം, നിന്നോട് കൂടെയുള്ള സർവശക്തൻ നിന്നെ വിജയിപ്പിച്ചിരിക്കും. അതുകൊണ്ട് ഭയപ്പെടാതെ മുന്നോട്ട് ചലിക്കുക, ദൈവം നമ്മെ വിജയകരമായി നടത്തിയിരിക്കും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഭയത്തിന്റെ ആത്മാവ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ജയത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ പ്രവേശിക്കട്ടെ. ഭയത്തിന്റെ എല്ലാ ആത്മാവും വിട്ടുപോയി ജയാളിയായി മാറുക. ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു. ആമേൻ.